നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ചുമ ഉണ്ടാകാറുണ്ട്. എന്നാൽ വിട്ടുമാറാത്ത ചുമ വരുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയും. വിട്ടുമാറാത്ത ചുമയ്ക്ക് പല കാരണങ്ങളുമുണ്ട്. ഇതിന് യഥാർത്ഥ കാരണം കണ്ടെത്തി ചികിത്സിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്ന വിഷയം വിട്ടുമാറാത്ത ചുമ. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റ് ഡോക്ടർ നന്ദിനി ശൈലേഷ്. നമസ്കാരം ഡോക്ടർ. നമസ്കാരം. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ചുമയും വിട്ടുമാറാത്ത ചുമയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സാധാരണയായി നമ്മുടെ ശ്വാസകോശത്തിലോ ശ്വാസനാളിയിലോ ഉണ്ടാകുന്ന രോഗാണുക്കളോ മറ്റ് അന്യപദാർത്ഥങ്ങളോ പുറത്തേക്ക് തള്ളാനുള്ള ഒരു ഉപാധിയാണ് ചുമ എന്ന് പറയുന്നത്. ചുമ പല തരത്തിലുണ്ടാവാം. ഒന്ന് കഫത്തോടു കൂടിയ ചുമ, അതല്ലെങ്കിൽ വരണ്ട ചുമ. കഫത്തോടു കൂടിയ ചുമ സാധാരണയായി ഇൻഫെക്ഷൻ രോഗാണുബാധ മൂലമുണ്ടാകുന്ന ഒരു ചുമയാണ് സാധാരണയായി കഫത്തോടു കൂടിയ ചുമ. വരണ്ട ചുമയാണ് സാധാരണയായി ഏറെ നാൾ നീണ്ടു നിൽക്കുന്നതും രോഗികൾക്ക് പ്രശ്നമുണ്ടാക്കുന്നതുമായ ചുമ. ഈ 8 ആഴ്ചയിൽ, അതായത് 2 മാസത്തോളം ഏറെ നീണ്ടു നിൽക്കുന്ന ചുമയാണ് നമ്മൾ വിട്ടുമാറാത്ത ചുമ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കൊരു കോൾ ഉണ്ട്. ഡോക്ടറോട് ചോദിച്ചോളൂ. പറഞ്ഞോളൂ. ഹലോ ഡോക്ടർ, ഞാൻ സംസാരിക്കുന്നത് മദ്രാസിൽ നിന്നാണ്. എൻ്റെ പേര് തോമസ് ജോൺ ആണ്. പറഞ്ഞോളൂ. ഞാൻ ഒരു വലിയ സ്മോക്കറായിരുന്നു. ഒരു 29 വർഷം മുമ്പേ സ്മോക്കിംഗ് നിർത്തി. 29 വർഷം മുമ്പേ സ്മോക്കിംഗ് നിർത്തി. ഇപ്പം വന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ചുമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇല്ല. ചില സമയത്ത് അങ്ങോട്ട് ചുമയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിൽക്കാതെ അങ്ങ് ചുമക്കുക. അത് എന്ന് പറഞ്ഞങ്ങ് ചുമച്ചോണ്ടിരിക്കുക. പക്ഷെ അപൂർവമായിട്ട് കഫം വരാറുണ്ട്. ചിലപ്പം എന്തെങ്കിലും ഒരു ഇതായിട്ട് വരുമെന്നുണ്ട്. എനിക്ക് ആസ്മയുടെ അസുഖമുണ്ട്. അതിനു വേണ്ടിയിട്ട് ആസ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഫോർമനൈഡ് 200-ഉം ജിയോവ ഇതും ഇൻഹൈലേഴ്സും എടുക്കുന്നുണ്ട്. ഫോർമനൈഡ് 200 വന്നു കഴിഞ്ഞേച്ച് പിന്നെ കാലത്തെ 2 പഫും വൈകുന്നേരം 2 പഫുമാണ് എടുക്കുന്നത്. രാത്രിയിലെ കടക്കാൻ നേരം എടുക്കും. അതിന്റെ കൂട്ടത്തിൽ രാവിലെ വന്നു കഴിഞ്ഞ ശേഷം ടെക്സോളിൻ 500 ഹാഫ് ടാബ്ലറ്റ് കാലത്തും പിന്നെ വൈകുന്നേരവും ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ കഴിക്കുന്നുണ്ട്. അതോടുകൂടി എനിക്ക് ആസ്മയുടെ അസുഖത്തിന് വളരെ വളരെ റിലീഫ് ഉണ്ട്. ഓടി കയറുകയോ എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഈ ചില സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു അസംബ്ലിയിൽ ഇരിക്കുമ്പോൾ സമയത്തും എല്ലാം സൈലന്റ് ആയിട്ട് ഒരാൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, പടിയിൽ നിന്ന് പറഞ്ഞങ്ങ് ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 5 to 6 ടൈംസ് ഒക്കെ ചുമച്ചു കഴിയുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് നാണം കെട്ട മാതിരിയും അത് മാത്രമല്ല ഭയങ്കര അൺകംഫർട്ടബിളുമാണ്. അതിന് ഒരു സഹായം ഡോക്ടറിൽ നിന്ന് വരികയാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒന്ന്, ഞാനിവിടെ മദ്രാസിൽ തന്നെ ഒരു ഡോക്ടറെ കണ്ടിട്ട് പുള്ളി എനിക്ക് തന്ന ടാബ്ലറ്റ് റാബ്ലെറ്റ് ഡി എന്നൊരു ടാബ്ലറ്റ്, അത് അസിഡിറ്റിക്ക് വേണ്ടി കഴിക്കുന്ന ടാബ്ലറ്റ് ആണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ലക്ഷണങ്ങൾ വെച്ചിട്ട് ഇൻഹേലറുകൾ വളരെ കൃത്യമായിട്ടും ശരിയായ രീതിയിലും എടുക്കുകയാണെങ്കിൽ ഈ ചുമ ആസ്മ കൊണ്ടുള്ള ചുമയാണെങ്കിൽ അത് കൺട്രോൾ ആയിരിക്കേണ്ടതാണ്. പക്ഷേ അതല്ലാതെ വിട്ടുവിട്ട് ചുമ വരുന്നുണ്ടെങ്കിൽ ഒന്ന് എന്തെങ്കിലും ഒരു നമുക്ക് പറ്റാത്ത ഒരു ഡസ്റ്റോ അലർജിയോ ഉള്ള എന്തെങ്കിലും ഒരു സാധനം നമ്മൾ പുതിയതായി ഉപയോഗിക്കുന്ന ഇതിലുണ്ടെങ്കിൽ ഒന്ന്, അതല്ല അസിഡിറ്റി പ്രശ്നം അച്ഛന് കാര്യമായിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക. അതിനാണ് ഡോക്ടർ ഈ റാബ്ലെറ്റ് എന്ന മരുന്ന് തന്നിരിക്കുന്നത്. പിന്നെ ഇനി ഇതല്ല വിട്ടുമാറുന്നില്ല ഇതെങ്കിൽ തീർച്ചയായും ഡോക്ടറുടെ സഹായം വീണ്ടും തേടുകയും നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അല്ലാതെ വേറെ എന്തെങ്കിലും രോഗങ്ങൾ ഇതിൻ്റെ അനുബന്ധമായി വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക തന്നെ വേണം. വിളിച്ചതിന് നന്ദി. നമുക്ക് മറ്റൊരു കോളർ ഉണ്ട്. ഹലോ. നമസ്കാരം. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് സംസാരിക്കുന്നത്. ഡോക്ടറോട് ചോദിച്ചോളൂ. പറഞ്ഞോളൂ. കേൾക്കുന്നുണ്ട്. ഹലോ ഡോക്ടറെ. പറയൂ. ചുമ വന്നിട്ട് 1.5 മാസമായി. 2 ഡോക്ടറെ കൺസൾട്ട് ചെയ്തു, കണ്ടു, മരുന്ന് മേടിച്ച് കഴിച്ചു. പക്ഷെ ഇതുവരെ ഒരു കുറവുമില്ല. വിട്ടുമാറാത്ത ചുമ. പകൽ സമയത്താണോ രാത്രി കാലങ്ങളിലാണോ അത് കൂടുതലായി കാണുന്നത്? അങ്ങനെ സ്ഥിരമായിട്ട് കണ്ടിന്യൂ ആയിട്ടില്ല. ഈ ചില സമയത്ത് വിട്ടാണ്. രാത്രിയും ഉണ്ട് പകലും ഉണ്ട്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പുകവലിക്കുന്ന ആളാണോ?
അല്ല അല്ല. ആസ്മ, അലർജി അങ്ങനെ ഒന്നും രോഗങ്ങളൊന്നും? അലർജി ഉണ്ട്, ആസ്മായിട്ടില്ല, ഈ കഫത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ ഓക്കെ. അലർജി ഉള്ള ആൾക്കാരിൽ ചുമ മാറാതെ നിൽക്കുകയാണെങ്കിൽ അത് അതിൻ്റെ ശരിയായ ചികിത്സ എടുത്തു കഴിഞ്ഞാൽ അത് മാറേണ്ടത് തന്നെയാണ്. അതല്ലെങ്കിൽ നമ്മൾ എക്സ്റേയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിരുന്നോ? ഓ, അതൊക്കെ എടുത്ത് നോക്കി, അതിലൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. ബ്ലഡ് ചെക്ക് ചെയ്തു, കഫം ചെക്ക് ചെയ്തു. അപ്പോൾ ഈ അലർജിക്ക് ഹിസ്റ്ററി ഉള്ള ആൾക്കാരിൽ ചിലപ്പോൾ ഈ ആസ്മ ഒരു ചുമയുടെ വേരിയന്റ് മാത്രമായിട്ട്, വലിവില്ലാതെ ചുമ മാത്രമായിട്ട് വരാം. അപ്പോൾ ആ കാര്യങ്ങളാണ് ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത്. തലവേദന കൂടെ വരാറുണ്ടോ? മൂക്കടപ്പ്, തലവേദനയൊന്നുമില്ല. ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അലർജി ഹിസ്റ്ററി ഉള്ള ആൾക്കാരിൽ ഡെഫിനറ്റ് ആയിട്ടും ഒരു ഈ ഊതിയുള്ള പരിശോധനയുണ്ട്, ശ്വാസകോശത്തിന്റെ ഫംഗ്ഷൻ നോക്കുന്ന PFT എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്യുകയും അതിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സ എടുക്കുകയും ചെയ്യണം. ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. നമുക്ക് മറ്റൊരു കോളറും കൂടിയുണ്ട്. ഹലോ. ഹലോ, നമസ്കാരം. ഡോക്ടറോട് ചോദിച്ചോളൂ. എന്റെ പേര് ആൽവിൻ എന്നാണ്. കഴിഞ്ഞ കൊല്ലം ഡിസംബർ മുതൽ എനിക്ക് ചുമ തുടങ്ങിയതാണ്. പക്ഷെ ഞാൻ പല മരുന്നുകൾ ചെയ്തിട്ട് എനിക്ക് ഇപ്പോഴും ഒരു മാറ്റല്ലേ. എത്ര പ്രായമുണ്ട് ആൾക്ക്? 21. സ്മോക്ക് ചെയ്യാറുണ്ടോ? ഇല്ല. ഇങ്ങനെ ടെൻഷനൊക്കെ വരുമ്പോ ചുമ വല്ലാണ്ട് കൂടാ, പരീക്ഷ സമയങ്ങളിലൊക്കെ ചുമ വല്ലാണ്ട് കൂടുന്ന ഒരു സിറ്റുവേഷനാണ്. അത് വേറെ അസുഖങ്ങൾ, അതായത് അലർജിയോ നെഞ്ചരിച്ചിൽ പോലെയുള്ള അസുഖങ്ങളോ ഉണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ ചുമ വരാം. ഒരു സ്ട്രെസ്ഫുൾ കണ്ടീഷനിൽ, അതായത് ഒരു ടെൻഷൻ വരുന്നത്, അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ മാത്രമായിട്ട് ചുമ വരുന്നത്, ഒന്ന് അത് ആ സമയത്ത് അസിഡിറ്റി കൂടാൻ സാധ്യതയുണ്ട്, അതിനെ കൊണ്ട് ചുമ വരാം. മാത്രവുമല്ല സൈക്കോജനിക് കോഫ് എന്ന് പറയുന്ന ഒരു നമുക്ക് സ്ട്രെസ് കണ്ടീഷൻസിൽ വരുന്ന ഒരു ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് വരുമ്പോൾ മാത്രം വരുന്ന ഒരു ചുമയുണ്ട്. പക്ഷെ അതിനായി നമ്മൾ ബാക്കിയുള്ള കാരണങ്ങളൊന്നുമല്ല ഈ ചുമയുടെ കാരണം. ഇപ്പൊ ഡിസംബർ തുടങ്ങി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു വർഷമായിരിക്കുന്നു. അപ്പോൾ അതിന് എക്സ്റേയോ അങ്ങനെയുള്ള പരിശോധനകളോ ഡെഫിനറ്റ് ആയിട്ടും ചെയ്തിട്ട് വേറെ കാരണങ്ങളൊന്നും ഈ ചുമയ്ക്കില്ല എങ്കിലാണ് നമ്മൾ ഈ ടെൻഷൻ കൊണ്ടുള്ള ചുമയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ട കാര്യമുള്ളൂ. ഈ ചുമയ്ക്കുമ്പോ തൊണ്ടയില് മറ്റേ കഫമോ അങ്ങനെ ഒരു കാര്യവും വരുന്നില്ല. തൊണ്ട വളരെ ക്ലിയർ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഈ ചുമ ഉണ്ട്. ഈ എക്സാം ടൈമിലാണ് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഈ എക്സാമിന്റെ മോർണിംഗിലൊക്കെ വല്ലാണ്ട് ചുമയ്ക്കാറുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വർഷമായിട്ടുള്ളതായതുകൊണ്ട് നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും അതിന്റെ ബേസിക് പരിശോധനകൾ, ഒരു എക്സ്റേയും ബാക്കി ബ്ലഡ് ടെസ്റ്റ് തുടങ്ങി, അങ്ങനെ ഒരുപാട് പരിശോധനകൾ ചെയ്തു, ഒരുപാട് മരുന്നുകൾ ചെയ്തു. മരുന്ന് കഴിക്കുന്ന ആ വീക്കിൽ മാത്രം കുറച്ച് കുറവുണ്ടാവും, പിന്നെയും മരുന്ന് കഴിയുമ്പോ വീണ്ടും ഇത് പഴയ പോലെ ആവാം. ഓക്കെ. അപ്പൊ അതിന്റെ കുറച്ചുകൂടെ വിശദമായ ടെസ്റ്റുകൾ എന്തായാലും എന്തുകൊണ്ടാണ് അലർജിയുടെ മെഡിസിൻ കഴിക്കുമ്പോഴാണോ അത് കുറയുന്നത് എന്നുള്ളത് പരിശോധിച്ചിട്ട് അതിന് പൂർണ്ണമായി അതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു ചികിത്സാ രീതി ചെയ്യേണ്ടതാണ്. പലർക്കും പല കാരണങ്ങളാണല്ലോ ചുമ ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ വിട്ടുമാറാത്ത ചുമയ്ക്ക് എന്താണ് കാരണം? വിട്ടുമാറാത്ത ചുമയ്ക്ക് സാധാരണയായി മോസ്റ്റ് കോമൺലി കാണുന്നത്, അതായത് ഏറ്റവും കോമണസ്റ്റ് ആയിട്ട് കാണുന്നത്, ഇപ്പോൾ നമ്മുടെ വിളിച്ച രോഗികൾ തന്നെ ആൾക്കാർ തന്നെ പറയുന്ന പോലെ, ഒന്ന് അലർജിയാണ് കോമണസ്റ്റ് ആയിട്ടുള്ള കോസ്. അതിന് അലർജി ആവാം. അതിൽ ചിലർക്ക് ആസ്മയ്ക്ക് ശ്വാസ തടസ്സം പോലെ വരാതെ ചുമ മാത്രമായും വരാം. പിന്നെ അത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ് എന്ന് നമ്മൾ പറയുന്ന നാസിക, മൂക്ക്, തൊണ്ട തുടങ്ങിയ ഭാഗത്ത് അഫക്റ്റ് ചെയ്യുന്ന ഒരു അസുഖമാണ് സൈനസൈറ്റിസ്. ഈ സൈനസൈറ്റിസ് വരുന്ന ആൾക്കാർക്ക് കഫം തൊണ്ടയിലേക്ക് ഇറങ്ങുകയും അത് ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ട് അത് ചുമ ഉണ്ടാക്കുകയും, നമ്മളതിനെ അപ്പർ എയർവേ കോഫ് സിൻഡ്രോം അല്ലെങ്കിൽ പണ്ടതിനെ പോസ്റ്റ് നേസൽ ഡ്രിപ്പ് സിൻഡ്രോം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഈ ചിലർ ഏറിയ പങ്കും അലർജി അല്ലെങ്കിൽ ചെറിയ തോതിലുള്ള ഇൻഫെക്ഷൻ മൂലമായിരിക്കും അത് വരുന്നത്. രണ്ട്. മൂന്നാമത്തത്, നമ്മൾ സാധാരണയായി അധികം കണ്ടുപിടിക്കാതെ പോകുന്ന ഒന്നാണ് അസിഡിറ്റി, വയറ് സംബന്ധമായ രോഗങ്ങൾ മൂലമുള്ള ചുമ. അതും ഇതിൻ്റെ കൂടെ തന്നെ വരാവുന്നതാണ്. ഡോക്ടർ ലൈവിൽ ഒരിടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. നമുക്കൊരു കോളർ ഉണ്ട്. ഹലോ. ഡോക്ടർ നമസ്കാരം. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഞങ്ങൾ ആലത്തൂരിൽ നിന്നാണ്. ഡോക്ടർ പേര് വിജയനാണ്. ഡോക്ടറോട് ചോദിച്ചോളൂ. പറയൂ. ഓക്കെ, പറഞ്ഞോളൂ. സാറേ, ഞങ്ങൾ ആലത്തൂരിൽ നിന്നാണ്. വിജയനാണ് പേര്.
കാലത്ത് 7 മണി to 9 മണി വരെ എല്ലാ സമയം മൂക്കടപ്പും ഇതുണ്ട്. വർക്ക്ഷോപ്പ് പണിയാണേ. അതേപോലെ തന്നെ മോനും അതേ തന്നെയാണ്, എന്റെ അതേ കംപ്ലൈന്റ് തന്നെയാണ്. കാലത്ത് എപ്പോഴും ഒരു 9 മണി വരെ ഇതേ മൂക്കടപ്പുണ്ട്. അത് സാധാരണയായി അലർജിയുടെ ലക്ഷണം അങ്ങനെ തന്നെയാണ്. ഈ വെളുപ്പിനെ തുടങ്ങി ആ ഒരു വെയിൽ വരുന്ന സമയം വരെ, ഒരു 9 മണി 10 മണി ആ സമയം വരെയാണ് സാധാരണയായി അലർജി. അത് അലർജിയുടെ ഒരു തുടക്കം തന്നെയാണ്. ജോലി വർക്ക്ഷോപ്പാണ്, അത് അവിടെ സംബന്ധമായ പൊടിയും ഡസ്റ്റും ഒക്കെ നല്ലതായിട്ട് വെൽഡിങ്ങിന്റെ പുകയൊക്കെ അങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ മകനും ഉള്ള സ്ഥിതിക്ക് അതൊരു ടെൻഡൻസി ഉള്ളതായിട്ടാണ് കാണുന്നത് അലർജിയുടെ. അപ്പോൾ പിന്നെ ഈ രാവിലെ വരുന്നത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അതിനൊരു ഡോക്ടറുടെ സഹായം തേടി അതിൻ്റെ ചികിത്സ എടുക്കണം. മാത്രമല്ല അത് ഭാവിയിൽ ആസ്മ തുടങ്ങിയ രോഗങ്ങളിലേക്ക് പോവാതെ ശ്രദ്ധിക്കുകയും വേണം. ഞാനിപ്പോ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മറ്റേ മൂക്കിലൊറ്റിക്കുന്ന ഒരു മരുന്ന് തന്നിട്ടുണ്ട്, അത് ചെയ്യാറുണ്ട്. ഡോക്ടറുടെ ഒന്ന് കാണിച്ചിട്ട് ചെയ്യുന്നത് തന്നെയാവും നല്ലത്. പിന്നെ അത് തന്നെയാവും, കാരണം ചെറിയ കുട്ടിക്കും ഉണ്ടല്ലോ. അപ്പോ പിന്നെ ജോലി സ്ഥലത്ത് ശ്രദ്ധിക്കേണ്ട നമ്മൾ ജോലി സംബന്ധമായിട്ട് പൊടി പുകയും അങ്ങനത്തെയൊക്കെ ഉള്ളത് കൃത്യമായ കവറിങ് മാസ്കുകളോ അങ്ങനത്തെ ഉള്ളത് ധരിച്ചിട്ട് ആ പൊടി ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ശ്വസിക്കാതെ ശ്രദ്ധിക്കണം. അലർജി ഇത് കേട്ടിടത്തോളം അലർജിയുടെ ലക്ഷണം മോനും കൂടി കാണുന്നത് കൊണ്ടാണ് എനിക്ക് ഒരു പേടി കൊണ്ട് വിളിച്ചത്. അതെ, അത് ഞാൻ പറഞ്ഞത്, അത് ഡോക്ടറെ തന്നെ കണ്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് നല്ലത്. ശ്വാസകോശ സംബന്ധമായ ഏതെല്ലാം അസുഖങ്ങൾക്കാണ് ചുമ കണ്ടുവരുന്നത്? സാധാരണയായി ശ്വാസകോശ സംബന്ധമായ വളരെ കോമൺ ആയി കാണുന്ന ഒന്ന് ആസ്മയാണ്. ആസ്മയിൽ ചിലർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു ചുമ മാത്രമായി വരുന്ന ഒരു ആസ്മ രോഗികളുണ്ടാവാം. 2 ഈ പറഞ്ഞ COPD, പുകവലി മൂലമുള്ള ശ്വാസകോശത്തിൻ്റെ ഒരു ചുരുങ്ങുന്ന രോഗമാണ് ഈ COPD അഥവാ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്. അത് പുകവലിക്കാരിൽ ചെറിയ കിതപ്പായിട്ടോ ഒക്കെ ആയിട്ടാണ് തുടങ്ങുന്നത്. പക്ഷേ കൂടുതൽ പേർക്കും നമ്മൾ ചുമ തുടക്കത്തിൽ അതിൻ്റെ ചുമ മാത്രമായി കാണാം. പുകവലിക്കാരിൽ ചുമ സ്ഥിരമായി കാണാം. അത് തുടങ്ങി പതുക്കെയാണ് ശ്വാസതടസ്സത്തിലേക്കും മറ്റു കോംപ്ലിക്കേഷനുകളിലേക്കും പോകുന്നത്. ഒന്ന് സാധാരണ പിന്നെ കാണുന്നത് ലങ്ങിൻ്റെ അർബുദം, ലങ് ക്യാൻസർ. തുടക്കത്തിൽ ചുമയായിട്ട് മാത്രമാണ്, ചെറിയ ചുമ, അതിനെ നമ്മൾ മൈൻഡ് ചെയ്യാതെ വിടുന്നത് കൊണ്ട് അത് പ്രോഗ്രസ് ചെയ്ത് പോവാം. പിന്നെ പലതരത്തിലുള്ള ഇൻഫെക്ഷനുകൾ, TB ഒരു പ്രധാന കാരണമാണ്. അത് നമ്മൾ പറയുന്നത് 2 ആഴ്ചയിൽ കൂടുതൽ നിൽക്കുന്ന ചുമ ഡെഫിനറ്റായിട്ടും ഡോക്ടറെ കാണുകയും അതിൻ്റെ കഫ പരിശോധനയോ എക്സ്റേയോ എന്താ ഡോക്ടർ നിർദ്ദേശപ്രകാരം ടെസ്റ്റുകൾ ചെയ്യേണ്ടതുമാണ്. പിന്നെ സാധാരണയായി നമ്മൾ കാണുന്നത് ശ്വാസകോശത്തിൻ്റെ ഇൻഡസ്ട്രീഷ്യത്തെ ബാധിക്കുന്ന ILD എന്ന് പറയുന്ന രോഗം. അതായത് ശ്വാസകോശം ചുരുങ്ങിപ്പോവുകയും ശ്വാസത്തിന് തടസ്സം, അതിൻ്റെയും തുടക്കം വിട്ടുമാറാത്ത ചുമയാവാം. പിന്നെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻ വരുന്ന മൂലം, അതായത് ബ്രോങ്കിയക്ടേസിസ്, ശ്വാസകോശത്തെ കവർ ചെയ്യുന്ന ഒരു പാളിയാണ് പ്ലൂറ. അവിടെ നീർക്കെട്ടലോ പലതരത്തിലുള്ള ഇൻഫെക്ഷനുകളോ വരുന്നത് മൂലം ഈ വിട്ടുമാറാത്ത ചുമ മാത്രമായി വരാം. വേറൊരു കോളർ ഉണ്ട്. ഹലോ. ഹലോ, നമസ്കാരം. നമസ്കാരം സാർ, ഇത് പുനലൂർന്ന് വിളിക്കുകയാണ്. എന്റെ പേര് കനിയപ്പൻ. ഡോക്ടറോട് ചോദിച്ചോളൂ. പറഞ്ഞോളൂ. സാർ, എന്റെ വയസ്സിന് ഒരു 3-4 വർഷം കൊണ്ടുള്ള ചുമയാണ്, വിട്ടുമാറാത്ത ചുമയാണ്. പക്ഷെ കഫമില്ല, തൊണ്ട കുത്തിയുള്ള ചുമയാണ് അനുഭവപ്പെടുന്നത്. ഡോക്ടറെയൊക്കെ കണ്ടു മരുന്നുകളൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പം അല്പം ആശ്വാസം കിട്ടുന്നതല്ലാണ്ട് അത് വിശേഷം മാറിയിട്ടൊന്നുമില്ല. ആ ഒരു ചുമ കുത്തി ചുമക്കുന്ന ആ ചുമ കണ്ടിന്യൂ ആയിട്ടുണ്ട്. അലർജി അങ്ങനെയൊന്നും ഉള്ള ആളല്ല. അവള് പിന്നെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ പിന്നെ അലർജിയുടെ കാര്യത്തിലൊന്നും ഞങ്ങൾ നീങ്ങിയിട്ടില്ല. ഡോക്ടറെ കാണുമ്പം ഇങ്ങനെ ഈ ചുമയുടെ കാര്യം പറയും. അപ്പൊ എന്തെങ്കിലും ഒരു മരുന്ന് തരും, അത് കഴിക്കും. 2-3 ദിവസത്തേക്ക് കാണത്തില്ല, പിന്നെ വീണ്ടും സ്റ്റാർട്ട് ആവും. ഓക്കെ. അപ്പോൾ അതിൽ നമ്മൾ നോക്കേണ്ടത് ഒന്ന് പിന്നെ ഈ അലർജിയുടെ സംഗതി എന്തായാലും ഒന്ന് പരിശോധിക്കുക തന്നെ വേണം. കാര്യം ഈ ചോക്ക് പൊടി, ടീച്ചറാണെന്നല്ലേ പറഞ്ഞേ സ്കൂളിൽ, അപ്പോൾ ഈ ചോക്കിൻ്റെ ഡസ്റ്റ് വളരെയധികം അലർജി ഉണ്ടാക്കുന്നതായിട്ട് നമ്മൾ വരുന്നുണ്ട് ഇപ്പോൾ. മാത്രമല്ല അസിഡിറ്റി പോലെയുള്ള രോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ്മെന്റ് എടുക്കണം. അപ്പൊ
അപ്പൊ ഡോക്ടറെ നമ്മള് ഏത് വിഭാഗ ഡോക്ടറെയാണ് നമ്മൾ ഇനി കാണേണ്ടത്? അത് പൾമണോളജി വിഭാഗത്തിലുള്ള ഡോക്ടറെ കാണുകയും എക്സ്റേയും PFT തുടങ്ങിയ ടെസ്റ്റുകളെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുന്നതാവും നല്ലത്. ഓക്കെ, താങ്ക് യു സാർ. ഓക്കെ ഓക്കെ, വിളിച്ചതിന് നന്ദി. ഇത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? നമ്മൾ ഇപ്പം പറഞ്ഞതുപോലെ ഒന്ന് പിന്നെ ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ ശ്വാസകോശത്തെ ബാധിക്കുന്ന പല രോഗങ്ങളും, അതായത് ഇൻഫെക്ഷൻ ആണോ, TB പോലെയുള്ള ആണോ, ഈ ശ്വാസതടസ്സം കൊണ്ടുള്ള ഈ COPD പോലെയുള്ള രോഗങ്ങളാണോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ ഒരു എക്സ്റേ കൊണ്ട് സാധിക്കും. ബ്ലഡ് രക്തപരിശോധനയും, പിന്നെ ഇതിന് നമുക്ക് പിന്നെ ബാക്കി അലർജിയുള്ള രോഗികളിൽ അതിൻ്റേതായ ബ്ലഡ് ടെസ്റ്റോ സ്പെസിഫിക് ആയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യുക. പിന്നെ നമ്മൾ അതിൽ എക്സ്റേയിൽ എന്തെങ്കിലും സംശയം തോന്നുന്ന രോഗികളിൽ CT സ്കാന് എടുത്തു നോക്കേണ്ടതായിട്ട് വരും. പിന്നെ ക്യാൻസർ, അർബുദ രോഗം സംശയിക്കുന്ന അങ്ങനെ എന്തെങ്കിലും വിട്ടുമാറാത്ത ചുമയും ശ്വാസത്തിന് ചെറിയ തടസ്സം, കഫത്തിൽ രക്തത്തിൻ്റെ മയം കാണുക, അങ്ങനെ എന്തെങ്കിലും ചെറുതായി കാണുന്നുണ്ടെങ്കിൽ നമ്മൾ CT സ്കാൻ പരിശോധന ശേഷം ബ്രോങ്കോസ്കോപ്പി എന്ന് പറയും. അതിൽ ശ്വാസനാളത്തിൻ്റെ ഉൾഭാഗം പരിശോധിക്കുന്ന ടെസ്റ്റാണ് ബ്രോങ്കോസ്കോപ്പി. അതും നമ്മൾ ചെയ്യിക്കാറുണ്ട്. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. ശ്വാസകോശ സംബന്ധമല്ലാതെ മറ്റേതെങ്കിലും അസുഖങ്ങൾക്ക് ചുമ കാരണമായി കാണാറുണ്ടോ? കാണാം. നമ്മൾ സാധാരണയായി കണ്ടുവരുന്നത് വയറ് സംബന്ധമായ രോഗങ്ങൾ, നമ്മൾ പറഞ്ഞു കോമൺ ആയിട്ട് കാണുന്നതും എന്നാൽ പലപ്പോഴും കണ്ടുപിടിക്കപ്പെടാതെ പോകുന്നതുമായ അസുഖമാണ് ഈ അസിഡിറ്റി. അതല്ലെങ്കിൽ നമ്മൾ ശ്വാസം ഈ ആസിഡ് ഉണ്ടല്ലോ, അത് ചെറുതായി ശ്വാസകോശത്തിൻ്റെ ഉള്ളിലേക്ക് ചെറിയ തോതിൽ നമ്മൾ വിക്കിപ്പോവുക എന്ന് പറയും രോഗികൾ. അത് മൂലം ഉണ്ടാകുന്നത് ചുമ, വിട്ടുമാറാത്ത ചുമ. അത് പലപ്പോഴും പല എന്തെങ്കിലും ഈ ന്യൂറോളജി അസുഖങ്ങളുള്ള, അതായത് സ്ട്രോക്ക് അങ്ങനെയുള്ള രോഗികളിൽ ഈ ആസ്പിരേഷൻ എന്ന് നമ്മൾ പറയും, ഈ ആസിഡ് ചെറുതായി ശ്വാസകോശത്തിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നു. അത് വളരെ കോമൺ ആയി കാണാറുണ്ട്. അത് രോഗശയ്യയിൽ കിടക്കുന്ന ബെഡ് റിഡൺ ആയിട്ടുള്ള പേഷ്യൻസിന് അതൊന്ന്. പിന്നെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഗുളികകൾ, അതായത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് എടുക്കുന്ന ചില ഗുളികകൾ മൂലം ചുമയുണ്ടാവാം. ഹൃദയ സംബന്ധമായ രോഗം മൂലം തന്നെ വളരെ ചെറിയ കേസുകളിൽ ഹൃദയത്തിൻ്റെ പമ്പിങ്ങിൻ്റെ പ്രശ്നം മൂലമോ ഒക്കെ ചെറിയ തോതിൽ ചുമ. പക്ഷേ സാധാരണയായി അതിൻ്റെ കൂടെ ശ്വാസതടസ്സം അല്ലെങ്കിൽ കിതപ്പ് അനുഭവപ്പെടാറുണ്ട്. ചുമ മാത്രമായി വരുന്നത് കുറവാണ്, പക്ഷേ വരാം. നമ്മളിപ്പോൾ ചുമ എന്താണ്, എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നൊക്കെ പറഞ്ഞു. എന്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? പ്രധാനമായും നമ്മൾ രോഗി വരുമ്പോൾ വിവരങ്ങൾ, രോഗിയുടെ രോഗലക്ഷണങ്ങൾ എന്താണെന്ന് ഡീറ്റെയിലായി ചോദിക്കുകയും നമ്മൾ മുമ്പുണ്ടായിരുന്ന അസുഖങ്ങളോ ചെറിയ പ്രായത്തിലുണ്ടായിരുന്നതായ അസുഖങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഹിസ്റ്ററി ടേക്കിംഗ് വളരെ പ്രധാനമാണ്. പിന്നെ രോഗിയുടെ ദേഹപരിശോധന ചെയ്യുക, എന്തൊക്കെയാണ് നമ്മൾ ഇതിന് സംബന്ധമായി വേറെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ശരീരത്തിൽ എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയും പിന്നെ അതിനാവശ്യമായ ടെസ്റ്റുകൾ ചെയ്യുകയും എന്താണ് ഈ കാരണമെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അത് ചില സമയങ്ങളിൽ വളരെ ബുദ്ധിമുട്ടേറിയതുമാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിട്ടും വന്നേക്കാം. കുറേ അധികം പരിശോധനകൾ ഇതിൻ്റെ പേരിൽ ചെയ്യേണ്ടിയും വന്നേക്കാം. ഒറ്റ ഒരു ടെസ്റ്റിൽ തന്നെ ചിലപ്പോൾ നമുക്കിതിൽ എല്ലാം നോർമലായിരിക്കുമെങ്കിലും അപ്പോൾ അങ്ങനെ നമ്മൾ ബാക്കിയുള്ള പോസിബിലിറ്റീസ് അതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിനുള്ള എന്താണ് രോഗമെന്ന് രോഗനിർണയം നടത്തുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതും. അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്? നമ്മൾ അലർജിയോ ആസ്മ അങ്ങനെയുള്ള പറഞ്ഞല്ലോ, ആസ്മ പലർക്കും ചുമ മാത്രമായി വരാം. അങ്ങനെയുള്ളവരിൽ നമ്മളൊരു ഇൻഹേലറുകൾ കൊണ്ടുള്ള ഒരു ട്രയൽ, ഒരു 2-3 ആഴ്ച മരുന്നുകൾ ഇൻഹേലറുകൾ എടുക്കുമ്പോൾ മൂലം വളരെ ആൾക്കാർക്ക് ചുമയ്ക്ക് വളരെയധികം ആശ്വാസം കിട്ടുകയും നമ്മൾ ആ ഇൻഹേലറുകൾ ഡോസ് കുറച്ച് കൊണ്ടുവന്ന് വളരെ എളുപ്പത്തിൽ തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാനും പറ്റാറുണ്ട്. ഒരു കോളർ ഉണ്ട്. ഹലോ. ഹലോ, നമസ്കാരം. ഡോക്ടർ, ബാംഗ്ലൂരിൽ നിന്നാണ്. പറഞ്ഞോളൂ. എന്റെ പ്രശ്നം എന്താണ് ഡോക്ടർ? എനിക്ക് ഇതുകൊണ്ട് വിട്ടുമാറാത്ത ചുമന്ന പ്രശ്നം. അപ്പൊ ഇവിടെ ഡോക്ടറെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഡോക്ടർമാരെ പോയി കാണാനുണ്ട്. അപ്പൊ ഇത് പറയാം അലർജിയുടെ പ്രശ്നമാണ്. എനിക്ക് അലർജിക്കുള്ള മരുന്നാണ് അധികം തരാറ്. ഒമ്നാകോട്ടിൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ അലർജി ഡെഡി, പിന്നെ അതേപോലെ കപ്പ് സിറപ്പുകൾ എഴുതി തരാറ്, കോപ്ലക്സ്, അംബ്രോഡിൽ. ഇത് കഴിച്ചാൽ മതി മാറുന്നു പറയും. പക്ഷെ ഇത് കഴിച്ചാലും എനിക്ക് പെട്ടെന്ന് മാറത്തില്ല. ഒരു പ്രാവശ്യം ചുമ വന്നു കഴിഞ്ഞാൽ 2-3 ആഴ്ച നിൽക്കും. അതിന്റെ കൂടെ ശ്വാസതടസ്സം അനുഭവപ്പെടാറുണ്ടോ?
അങ്ങനെ ശ്വാസ തടസ്സം പൊതുവായിട്ട് വരാറില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇടയ്ക്കായിട്ട് എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്, ഒരു ചെറിയ ബുദ്ധിമുട്ട് വരാറുണ്ട്. പൊതുവെ പറഞ്ഞു ഇവിടുത്തെ ക്ലൈമറ്റിന്റെ പ്രശ്നമാണ്, മറ്റേ ഇവിടുത്തെ ഈ പൊടി. ഞാൻ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നത്. അത് ഈ വാഹനങ്ങളുടെ പുക ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എയർ പൊല്യൂഷനും നമ്മൾ എപ്പോഴും റോഡിൽ യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ട് വാഹനങ്ങളുടെ പുകയിൽ ആൾ പൊതുവെ അലർജിക്ക് ടെൻഡൻസി ഉള്ള ഒരാളും കൂടി ആണെങ്കിൽ ഇതിനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. എല്ലാവർക്കും വരുന്നില്ല എന്ന് ചോദിക്കാം, പക്ഷേ അലർജി ചിലർക്ക് ഒരു അലർജി പൊതുവെ ജനറ്റിക് ആയിട്ട് തന്നെ ഒരു ടെൻഡൻസി ഉള്ള ആൾക്കാരിൽ ഇതിൻ്റെ ഈ വാഹനങ്ങളിൽ നിന്ന് എക്സോസ്റ്റ് വരുന്ന പുകയിൽ വളരെയധികം പിന്നെ അലർജിയും ചുമയും ഉണ്ടാക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ വളരെ കൂടുതലാണ്. അപ്പൊ കഴിയുന്നതും ഒന്ന് ഈ ശ്വാസതടസ്സം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ആ ലങ്സിന്റെ ഫംഗ്ഷൻ നോക്കുന്ന ഒരു PFT ടെസ്റ്റ് ചെയ്യുകയും അതിൽ പ്രശ്നം ഉണ്ടെങ്കിൽ വളരെ കുറച്ച് നാളത്തേക്ക് നമുക്കൊരു ഇൻഹേലറുകൾ എടുക്കുന്നെങ്കിൽ അതായിരിക്കും ആ ചുമയുടെ ഒരു നമ്മൾ കോമൺ ആയി കാണുന്നത് അങ്ങനെയാണ്. അത് ചുമ മാത്രമായിട്ട് തന്നെ പ്രസന്റ് ചെയ്യാം. വിളിച്ചതിന് നന്ദി. നമ്മൾ മലയാളികളിൽ പലപ്പോഴും കാണാറുള്ള ഒരു ശീലം ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ ചുമ വരുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങി കഴിക്കുന്നതാണ്. ഇതിലെ അപകട സാധ്യത എത്രത്തോളം ഉണ്ട്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണത്. കാരണം പലപ്പോഴും നമ്മൾ രോഗികളെ കാണുമ്പോൾ OP യിൽ കാണുമ്പോൾ വളരെ വൈകിയ വേളയിലാണ് നമ്മളവരെ കാണുന്നത്. പലപ്പോഴും പുകവലിക്കുന്ന ആൾക്കാരിൽ സ്മോക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ചുമയായി അതിനെ തള്ളുകയും ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും കടയിൽ പോയി, ഇപ്പം നേരത്തെ തന്നെ പറഞ്ഞു കോഫ് സിറപ്പ് മെഡിസിൻ കടയിൽ പോയി വാങ്ങി കഴിക്കുക എന്നേ ഉള്ളൂ. അപ്പോൾ അത് വളരെയധികം ദോഷം ചെയ്യും. കാരണം ആ സമയത്ത് അത് കുറച്ച് വ്യത്യാസം ഉണ്ടാവും, പക്ഷെ നമ്മളത് എന്താണെന്ന് കണ്ടുപിടിക്കുകയോ ചെയ്യാതെയും നമ്മൾ രോഗനിർണയം വളരെയധികം വൈകി പോവുകയും അതിനനുസരിച്ച് ഏതൊരു അസുഖമാണെങ്കിലും നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചാൽ നേരത്തെ തന്നെ അത് ചികിത്സിക്കാനും അത് പൂർണ്ണമായും മാറ്റാനുമുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ പ്രത്യേകിച്ചും അർബുദം പോലെയുള്ള രോഗങ്ങളിൽ നമുക്ക് വളരെ വൈകിയ വേളയിലാണ് അവർ ആ ചുമ വച്ച് ഈ പറഞ്ഞ മരുന്നുകളൊക്കെ വളരെ നാൾ കഴിച്ചിട്ടായിരിക്കും നമ്മുടെ അടുത്ത് എത്തുന്നത്. അപ്പോൾ ഇതൊരു ശരിയായ ചികിത്സ അല്ലെങ്കിൽ ചിലപ്പം സർജറി ചെയ്യുന്ന അവസ്ഥയിൽ നിന്നൊക്കെ അത് കൈവിട്ട് പോയിട്ടുണ്ടാവും. നമ്മുടെ ഡോക്ടർ ലൈവിൻ്റെ സമയം അവസാനിക്കുകയാണ് ഡോക്ടർ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകിയതിൽ ഒരുപാട് നന്ദി. നമസ്കാരം.